ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജയസുമാസ് കിച്ചൺ. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക സൂപ്പിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെണ്ടയ്ക്ക സൂപ്പ് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതാണ്, നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളെല്ലാം മാറിക്കിട്ടും. ഇത് സ്ഥിരം കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക സൂപ്പിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വേഗം ഇതുണ്ടാക്കാം. ഞാനിതിലേക്ക് ഒരു 18 വെണ്ടയ്ക്ക ഇതേമാതിരി കീറിയിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിക്ക ഇങ്ങനെ കീറിയിട്ടുണ്ട്. പിന്നെ ഒരു 10 ചുള വെളുത്തുള്ളി നടുവേ കീറിയതാണ്. പിന്നെ 2 മുളക്. ഇത് 4 പേർക്കുള്ള പാകത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ്, കൂടാതെ ഞാനിവിടെ 2 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില, അത് ചിക്കൻ സൂപ്പിനുള്ളതുപോലെ തന്നെ കോൺഫ്ലവറും മല്ലിയില എടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെക്കാം. ഇത് 2 വിസിലടിക്കുമ്പോൾ എടുക്കാൻ പാടുള്ളൂ. വെണ്ടയ്ക്ക നന്നായിട്ട് വെച്ചിട്ടുണ്ട്, നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിങ്ങനെ അമർത്തി എടുക്കും, ഇതിനെ നീരെടുക്കുമെന്നും വേണ്ട. ഇപ്പം വെണ്ടയ്ക്കയുടെ സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇപ്പം എണ്ണ ഒഴിക്കണം. എണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. അതിലേക്ക് ഞാൻ ചോപ്പ് ചെയ്തേക്കുന്ന ഉള്ളിയും, കൂടാതെ ഒരു വെണ്ടയ്ക്ക ഞാൻ തീരെ കട്ടി കുറഞ്ഞരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയിരുന്ന്. ഇപ്പം ഇത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് ഉള്ളിയൊക്കെ. ഇതിലേക്ക് കുരുമുളക് പൊടിച്ചത് ഇടുന്നു. ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്കയുടെ സ്റ്റോക്ക് ഒഴിക്കണം. അതിനി ഒന്ന് തിളയ്ക്കുന്ന വേണം, നമുക്കൊന്ന് മൂടി വെക്കണം. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ടൈറ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ ഒഴിക്കുകയാണ്. ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. പാകമല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കണം. ഇതിലേക്ക് മല്ലിയില ഇട്ടിട്ട് കൊടുക്കാം. ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല, ഞാനിതിൻ്റെ രുചിയൊക്കെ നോക്കിയായിരുന്നു. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നല്ല നല്ലൊരു മണവും നല്ല ടേസ്റ്റൊക്കെ. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക സൂപ്പ് റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഒരു റെസിപ്പിയുമായി വരുമ്പോൾ വീണ്ടും കാണാം. ബൈ.